ഗുഡ് മോർണിംഗ്. എൻ്റെ പേര് വിഷ്ണുരാജ് എന്നാണ്. ഞാൻ BNI മൈസ്ട്രോസിൻ്റെ ഒരു മെമ്പറാണ്. സോ ഞങ്ങൾ ഈ വർഷം പുതിയൊരു ഇനിഷ്യേറ്റീവ് എടുത്തു. നമ്മുടെ മെമ്പേഴ്സിനെല്ലാം ഫിറ്റ്നസ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനും അവരുടെ ഫിസിക്കൽ സ്ട്രെങ്ത്തും അവരുടെ വീക്ക്നെസ്സും ഒക്കെ മനസ്സിലാക്കാനും വേണ്ടിയിട്ട് ഞങ്ങളൊരു ഫിറ്റ്നസ്സുമായിട്ട് ചേർന്ന് ഞങ്ങളൊരു ഫിറ്റ്നസ് ട്രെയിനിങ് സെക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ദീപയുടെ നേതൃത്വത്തിൽ ഞങ്ങളുടെ ടീമിൽ ഞങ്ങളൊരു ക്രിക്കറ്റ് മാച്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫിറ്റ്നസ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ ആയിട്ട് ഞങ്ങളിന്ന് ഇവിടെ മ്യൂസിയത്ത് ഒരു ട്രെയിനിങ് സെക്ഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അവരുടെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ടാണ് കിട്ടിയത്. എൻഡ്യൂറൻസ്, പിന്നെ സ്ട്രെച്ചിങ് പോലുള്ള എക്സസൈസസ്, അതുപോലുള്ള പിന്നെ ഫിസിക്കൽ ആയിട്ടുള്ള കുറച്ചുകൂടി നമ്മുടെ ഫിസിക്കൽ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ബെറ്റർ ആയിട്ടുള്ള പിന്നെ സ്ട്രെങ്തനിങ് എക്സസൈസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ വളരെ നല്ലൊരു സെക്ഷനായിരുന്നു. താങ്ക് യു സെൻ ഫിറ്റ്നസ്.